റിയൽമി 9 Pro Plus. മറ്റതിൻ്റെ വലിയൊരു ഉത്തരവാണ് 25,000-ന് ഏറ്റവും ബെസ്റ്റ് ഫോൺ. എല്ലാവരും പറയുന്നത് ഇത് തന്നെയാണ്. കണ്ടിടത്തോളം ഞാൻ ഇപ്പോൾ യൂസ് ചെയ്ത് തുടങ്ങിയുള്ളേ. അപ്പോൾ പിന്നെ ഇപ്പോൾ എനിക്കൊന്നും പറയാൻ പറ്റില്ല. ഫീച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 50 മെഗാ പിക്സലിൻ്റെ IMX 766 പ്രൈം ലെൻസ്, അൾട്രാ വൈഡ്, മാക്രി, ഹെഡ്ഫോൺസ് ജാക്ക്, സ്റ്റീരിയോ സ്പീക്കറുണ്ട്. പിന്നെ 4 5G ബാൻഡ് എന്തേ ഉള്ളൂ എന്നാണ് ഞാൻ കേട്ടത്, കറക്റ്റ് ആണെങ്കിൽ. പിന്നെ ബോക്സ് തുറക്കുമ്പോൾ തന്നെ നമ്മുടെ ഇതിൽ ആണ് എന്തോ തന്നെ പറയണം, അത് തന്നെ ഡൗൺലോഡ് അപ്ഡേറ്റ് വന്നു. ബോക്സ് തുറക്കുമ്പോൾ തന്നെ Android 12 ആണ്. സോ ദാറ്റ് ഈസ് ഓൾസോ എ നൈസ് തിങ്. പിന്നെ ഇതിൽ മറ്റേ ഇത് കിടപ്പുണ്ട്, ഈ എക്സ്പാൻഡബിൾ റാം, അത് ഓഫ് ചെയ്യട്ടെ. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ SSD റാം എടുത്തിട്ടുള്ള ഒരു കാര്യവും ഇല്ല. ഞാൻ അന്ന് പറഞ്ഞ പോലെ SSDക്ക് പ്രശ്നം വരുമെന്നല്ലാതെ യാതൊരു ഇതുമില്ല. ഈ പറയുന്ന വെർച്വൽ റാം വളരെ വേസ്റ്റ് ആൻഡ് ഗിമിക്കിയാണ്. അതുകൊണ്ട് അതങ്ങ് ഓഫ് ചെയ്ത് ഇടുന്നതാണ് നല്ലത്. ഇതിപ്പോൾ ഞാൻ മേടിച്ചേക്കുന്ന 8GB 128 ആണ്. പിന്നെ പ്രോസസ്സർ വന്ന് ഡിമെൻസിറ്റി 920 ആണ് വരുന്നത്, ഒക്ടാ കോറിൻ്റെ. പിന്നെ ഞാൻ പോലെ Android 12 ആണ് വരുന്നത്. ഔട്ട് ഓഫ് ദ ബോക്സ് 12 വരെ. അപ്പോൾ 2 വർഷം എന്ന് പറയുമ്പം 13-14 കിട്ടും. 3 വർഷത്തെ സെക്യൂരിറ്റി. ഗുഡ്. 90 ഹെർട്സിൻ്റെ ഡിസ്പ്ലേ ആണ്. അത്യാവശ്യം നല്ല ഡിസ്പ്ലേ. എനിക്ക് മറ്റേ ആ OnePlusൻ്റെ ഒക്കെ ഏകദേശം സിമിലർ ആണ്. പക്ഷേ എനിക്ക് വലിയ ഇത്തിരി കൂടെ വലിയ ചിഹ്നം തോന്നി ഈ താഴത്തെ ഇത്രയും സാധനം. എനിക്ക് OnePlusൽ ഇതായിരുന്നോ, സെയിം ആയിരുന്നോ എനിക്കറിയത്തില്ല. ഇത്രയും വലുതാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. പിന്നെ കേസ് വരുന്നത് നന്നായി. പിന്നെ ഇത് മറ്റേ മഞ്ഞ കളറാവണ കേസാണ്. ബട്ട് നല്ലപോലെ ഫിംഗർ പ്രിൻ്റ് വരുന്ന മെറ്റീരിയലാണ്, പ്ലാസ്റ്റിക്കാണ്. കൊള്ളാം, ഇഷ്ടംപോലെ. ബ്ലോഡ് വേസിൻ്റെ കാശിയൊന്നും ഞാൻ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. അതൊക്കെ ഉണ്ട്, അതൊക്കെ ഡിലീറ്റ് ചെയ്യുക കുത്തിയിരുന്ന്. ആസ് ഫാർ as the reason is possible, ഇനി ഗെയിമിങ്, ക്യാമറ, അങ്ങനത്തെ കുറേ ഉണ്ട്. ഞാൻ കുറച്ച് 2 ജില്ല് ഫോട്ടോസ് എടുത്തിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. വാവ്, ഐ ലുക്ക് ബ്യൂട്ടിഫുൾ. കൊള്ളാം. കുറച്ച് എടുത്തിട്ടുള്ളൂ. നമുക്ക് എന്തായാലും എടുത്തിട്ട് നോക്കാം. അത്യാവശ്യം നല്ല ബ്രൈറ്റ് സ്ക്രീനാണ്, നല്ല ബ്രൈറ്റ് ആണ് സ്ക്രീൻ. ഗസ് ദിസ് ഇസ് എ ഡീസൻറ്റ് ഫോൺ 9 Pro Plus. പിന്നെ മൈക്രോ SD കാർഡ് ഇതിൽ സപ്പോർട്ട് ചെയ്യില്ല. മറ്റേ OnePlusൽ നമുക്ക് മൈക്രോ SD ഇടാം, ഇതിലതില്ല. സിമ്മ് മാത്രമേ ഇടാൻ പറ്റത്തുള്ളൂ. സോ ഞാൻ പറഞ്ഞില്ലേ, ബെറ്റർ സോഫ്റ്റ്വെയർ വേണമെങ്കിൽ OnePlus പോകണം. ഇതിൽ ആകുമ്പോൾ ബ്ലോട്ട്വെയറും കൂട്ടുവെയറൊക്കെ ഉണ്ട്. അല്ലാത്ത വശം ഇറ്റ്സ് എ ഡീസൻറ്റ് ഫോൺ. ഇനി എല്ലാം ഓഫ് ചെയ്തിടണം, കുറേ ഡൗൺലോഡ് ചെയ്യണം, കുറേ പണിയുണ്ടേ. അപ്പോൾ ശരി, എന്നാൽ ഞാൻ വരാം.